എല്ലാ സഹൃദയർക്കും ഗാനവീഥിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര 1984 പുറത്തിറങ്ങിയ എന്റെ ഗ്രാമം എന്ന ചിത്രത്തിനു വേണ്ടി ശ്രീമൂലനഗരം വിജയൻ എഴുതി വിദ്യാധരൻ മാസ്റ്റർ സംഗീതം നൽകി ഗാനഗന്ധർവൻ KJ യേശുദാസ് ആലപിച്ച കൽപ്പാന്ത കാലത്തോളം എന്ന അനശ്വര ഗാനത്തിലേക്ക്. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ, ലോകാവസാനം വരെയുള്ള പ്രണയ വാഗ്ദാനമാണ് കവി നൽകുന്നത്. പ്രിയപ്പെട്ടവളുടെ സൗന്ദര്യം കമലപ്പൂക്കളാൽ അലങ്കരിക്കപ്പെട്ട വസന്തശോഭയായി കവി ദർശിക്കുന്നു. കമലപുഷ്പത്തിന്റെ സുഗന്ധവും ശാന്തതയും തന്റെ മനസ്സിലെ മാറാത്ത സ്നേഹത്തിന്റെ അപൂർവ ഗന്ധമായി കവി മാറ്റുന്നു. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ, ഇവിടെ പ്രണയിനിയെ പരിശുദ്ധിയുടെയും ആത്മീയതയുടെയും പരകോടിയിലാണ് കവി പ്രതിഷ്ഠിക്കുന്നത്. കർപ്പൂരത്തിന്റെ സുഗന്ധവും ശുദ്ധിയും കാർത്തിക വിളക്കിന്റെ ദിവ്യമായ ശോഭയും ഒത്തുചേരുമ്പോൾ പ്രണയം ഒരു ദൈവീക വികാരമായി മാറുന്നു. സമൃദ്ധിയും സമാധാനവും നൽകുന്ന കേരളീയ സംസ്കാരത്തിന്റെ പാരമ്പര്യത്തിന്റെ പ്രതീകമായ കാർത്തിക വിളക്കിനോട് പ്രിയതമയെ ഉപമിക്കുന്നതിലൂടെ അവൾ തന്റെ ജീവിതത്തിന് വെളിച്ചവും ആനന്ദവും പകരുന്ന സ്നേഹത്തിന്റെ പൂർണ്ണ രൂപമാണെന്ന് കവി സമർത്ഥിക്കുന്നു. തേജസ്സും നന്മയും നിറഞ്ഞ പ്രണയിനിയെ ഇതിലും മനോഹരമായി മറ്റെങ്ങനെയാണ് വിശേഷിപ്പിക്കുവാൻ കഴിയുക? കഥനകാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട ഈ വരികളിലാകട്ടെ പ്രണയത്തിന്റെ വിരഹവും അതിജീവനത്തിന്റെ കരുത്തുമാണ് കവി ആവിഷ്കരിക്കുന്നത്. ഇതിഹാസത്തിലെ ദമയന്തിയെ പോലെ ജീവിതത്തിലെ പരീക്ഷണങ്ങളിലും കഷ്ടപ്പാടുകളിലും തളരാത്തവളാണ് തന്റെ പ്രിയതമ. വെറും ഒരു ദമയന്തി അല്ല, മറിച്ച് ആത്മവിശ്വാസത്തിന്റെ പ്രകാശമുള്ള കതിർമയി ദമയന്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ദുഃഖങ്ങൾക്കിടയിലും അവൾ കാത്തുസൂക്ഷിക്കുന്ന ആത്മധൈര്യത്തെയും അനുപമമായ സൗന്ദര്യത്തെയുമാണ് കവി ഇവിടെ ചിത്രീകരിക്കുന്നത്. കണ്ണടച്ചാലും എന്റെ കൺമുന്നിലൊഴുകുന്ന, കണ്ണടച്ചാൽ പോലും മനസ്സിൽ ഒഴുകി നിറയുന്ന പ്രിയതമയുടെ അതീന്ദ്രിയമായ സാന്നിധ്യമാണ് ഈ ഗാനത്തിന്റെ ജീവൻ. കഥാമൃതമായ ദമയന്തിയുടെ സൗന്ദര്യവും കാർത്തിക വിളക്കിന്റെ ദിവ്യശോഭയും സമന്വയിക്കുന്ന ഈ ഗാനം സ്നേഹത്തിന്റെ ശാശ്വത പ്രകാശമായി എന്നും മനുഷ്യ മനസ്സുകളിൽ തിളങ്ങി നിൽക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. വീണ്ടും അടുത്ത ഗാനവീഥിയിൽ ഒന്നിക്കാം. കൂട്ടുകാരെ, എല്ലാ സഹചാരികൾക്കും എന്റെ വിനീതമായ പ്രണാമം.